സഭാവാർത്തയിലേക്ക് സ്വാഗതം. വായിക്കുന്നത് മരിയത് ബേബി. കേരളത്തിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങളുടെ 80:20 എന്ന വിതരണാനുപാതം നീതിരഹിതമാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇത് നിർത്തലാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത് അനുചിതവും സർക്കാരിന്റെ മതേതര മുഖത്തിനേറ്റ കളങ്കവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. നാടിനെ കണ്ണീരാക്കിയ പ്രളയ ദുരന്തത്തിൽ തലമുറകളുടെ അധ്വാനവും കരുതലും ഒഴുകിപ്പോയ കോട്ടയം ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളുടെ പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും സഹായ സമാശ്വാസ പദ്ധതികൾക്കുമായി മനുഷ്യാവകാശങ്ങളുടെ തുടക്കം ഗർഭപാത്രം നിന്നാണെന്നും ഗർഭഛിദ്രത്തിനുള്ള അനുമതി നിഷേധിക്കുന്നതുവരെ അക്രമം അവസാനിക്കില്ലെന്നും ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ് കാർഡിനൽ തിമോത്തി ഡോളൻ. 22 വർഷം മാത്രം നീണ്ട ഹൃസ്യമായ ജീവിതം ആലംബികർക്കും അനാഥർക്കും മയക്കുമരുന്ന് അടിമകൾക്കിടയിൽ പ്രവർത്തിച്ച് നിത്യതയിലേക്ക് യാത്രയായ ഇറ്റാലിയൻ യുവതി സാൻഡ്ര സെബാറ്റിനി വാഴ്ത്തിപ്പെട്ട പദവിയിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നു. ഇടവക വാർത്തകൾ വായിക്കുന്നത് ജോഹാൻ ആൻഡ്രൂ. ജപമാല സമാപനം. പരിശുദ്ധ അമ്മയുടെ ജപമാല മാസ സമാപനം സെന്റ് മേരീസ് കത്തീഡ്രലിൽ 4 മണിക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്നു. റോസറി മീറ്റ്. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും അധ്യാപകരും ഒരുമിച്ച് ഇന്ന് ഗൂഗിൾ മീറ്റിൽ ജപമാല ചൊല്ലുന്നു. ലീഡേഴ്സ് മീറ്റ്. ബൈബിൾ നഴ്സറി മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ ലീഡേഴ്സിൻ്റെ മീറ്റിംഗ് ഇന്ന് 2 മണിക്ക് നടത്തപ്പെടുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി. നമസ്കാരം.